ബാത്റൂമിലോ കുളിപ്പരയിലോ കയറിയിട്ട് കൂടുതൽ സമയം സാധാരണയിൽ കവിഞ്ഞെടുക്കുന്നത് കണ്ടാൽ നമ്മുടെ ഉമ്മമാർ ശ്രദ്ധിക്കണം. നമ്മുടെ നാട്ടിലും മറുനാട്ടിലും 1000 അനുഭവങ്ങളാണ് ഓരോ ദിവസവും വരുന്ന. എത്രയോ പരാതികളും കരച്ചിലുമാണ് ഈ അടുത്ത് വെഞ്ഞാറമോടുന്ന ഒരു ഉമ്മ വന്നുകൊണ്ട് പറഞ്ഞത്. +2 പഠിക്കുന്ന ഒരു മകള് ആ വീട്ടിലുള്ളപ്പോ ഈ വാപ്പാക്കും ഉമ്മാക്കും കുറ്റിയിടാതെ കിടക്കാൻ പേടിയാണത്രേ ആ മോള് വീട്ടിലുള്ളത് കാരണം എന്താ, നിങ്ങളെ കൊന്നിട്ടായാലും ഞാൻ മകന്റെ കൂടെ ഇറങ്ങിപ്പോകുമെന്ന ഭീഷണി മകളുടെ. അള്ളാഹു നമ്മുടെ മക്കളെ കാക്കട്ടെ. ഇതെങ്ങനെ വന്നു? ഇന്ന് നമ്മുടെ മക്കളെ കുറിച്ചിട്ട് നാട്ടിലോ വീട്ടിലോ ആരെങ്കിലും എന്തെങ്കിലും പരാതി പറഞ്ഞാൽ, നിന്റെ മോളെ നീ സൂക്ഷിക്കണം കേട്ടോ, ആ റോഡിലൂടെ പോക്കത്ര